ദൈവത്തിന് സ്തുതി. ഇന്നേ ദിവസം തിരുസഭ അനുസ്മരിക്കുന്ന പ്രധാന വിശുദ്ധൻ വിശുദ്ധ ജോൺ യൂട്സ്. 1603 നവംബർ 14 ഫ്രാൻസിലെ നോർമൻഡി എന്ന സ്ഥലത്തെ റീ എന്ന ഗ്രാമത്തിലാണ് വിശുദ്ധ ജോൺ യൂട്സ് ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ പിതാവ് ഒരു കർഷകനും ഭിഷഗ്വരനുമായിരുന്നു. ബാല്യകാലം മുതൽ തന്നെ ജോണിൽ അനന്യസാധാരണമായ ഗുണവിശേഷങ്ങൾ പ്രശോഭിച്ചിരുന്നു. പ്രാർത്ഥിക്കുക എന്നതായിരുന്നു അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവൃത്തി. ജോണിൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസം നിർവഹിച്ചത് ബ്ലാനറി എന്ന വൈദികനായിരുന്നു. അതിനുശേഷം ഉപരിപഠനാർത്ഥം ജോൺ കെയ്നിലെ ജസ്വിറ്റ് കോളേജിൽ പ്രവേശിച്ചു. കോളേജ് വിദ്യാഭ്യാസം പൂർത്തിയാക്കി തിരികെ എത്തിയ ജോണിനെ വിവാഹം കഴിപ്പിക്കാനാണ് അദ്ദേഹത്തിൻ്റെ വീട്ടുകാർ താൽപ്പര്യപ്പെട്ടിരുന്നത്. എന്നാൽ ഒരു വൈദികനാകാനായിരുന്നു അദ്ദേഹത്തിൻ്റെ തീരുമാനം. എല്ലാ എതിർപ്പുകളെയും അതിജീവിച്ച് 1620 സെപ്റ്റംബർ 19 ജോൺ പ്രഥമ പട്ടം സ്വീകരിച്ചു. ജോണിൻ്റെ സെമിനാരി ജീവിതം തികച്ചും സന്തോഷപ്രദമായിരുന്നു. പഠനത്തിൽ സമർത്ഥനായിരുന്ന അദ്ദേഹം പ്രസംഗകലയിൽ തനിക്കുണ്ടായിരുന്ന അഭിരുചി കൂടെയുള്ള പരിശീലനം കൊണ്ട് വികസിപ്പിച്ചു. വൈദിക വിദ്യാർത്ഥി ആയിരിക്കുമ്പോൾ തന്നെ അദ്ദേഹം പ്രശസ്തരായ പ്രസംഗികരുടെ നിരയിലേക്ക് ഉയർന്നിരുന്നു. ബുദ്ധി നിറയെ അറിവും ഹൃദയം നിറയെ സ്നേഹവും സമ്പാദിച്ച ജോൺ 1625 ഡിസംബർ 20 വൈദികനായി. വിശുദ്ധൻ്റെ പ്രേക്ഷിത രംഗം വളരെ വിശാലമായിരുന്നു. അശരണരായ ദുഃഖിതരെയും രോഗികളെയും ആശ്വസിപ്പിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്യുക, അവരിൽ ദൈവസ്നേഹാഗ്നി ഉജ്ജ്വലിപ്പിക്കുകയും എന്നിവ അദ്ദേഹം വളരെയേറെ ഇഷ്ടപ്പെട്ടിരുന്ന കാര്യങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ ആയിരങ്ങളെ ആകർഷിച്ചു കൊണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസംഗമാധുര്യം ആസ്വദിക്കാൻ വന്ന അക്രൈസ്തവർ ആയവർ പോലും സത്യവിശ്വാസികളായി തീർന്ന അനേകം സംഭവങ്ങളുണ്ട്. വൈദികരുടെ നവീകരണത്തിനായി സെമിനാരി സ്ഥാപിക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചു. എന്നാൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ സംശയത്തോടെയാണ് ഒററ്ററി നോക്കിക്കണ്ടത്. അതിനാൽ തൻ്റെ പ്രേക്ഷിത പ്രവർത്തനത്തിനായി വിശുദ്ധൻ ഒററ്ററിയിൽ നിന്ന് രാജിവെക്കുകയും 5 വൈദികരോടൊപ്പം ഈശോയുടെയും മറിയത്തിൻ്റെയും സഭ എന്ന പേരിൽ പുതിയൊരു സഭ സ്ഥാപിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഈ ഉദ്യമങ്ങൾ പലവിധ എതിർപ്പുകൾക്കും കാരണമായി. അതിനാൽ അദ്ദേഹത്തിൻ്റെ മരണശേഷം മാത്രമാണ് ഈ സഭയ്ക്ക് റോമിൻ്റെ അംഗീകാരം ലഭിച്ചത്. ഗുഡ് ഷെപ്പേർഡ് സഹോദരിമാർ എന്ന സന്യാസിനി സഭയും അദ്ദേഹം സ്ഥാപിച്ചതാണ്. തിരുഹൃദയ ഭക്തനായിരുന്ന ജോൺ എഴുത്തിലൂടെയും പ്രസംഗത്തിലൂടെയും തിരുഹൃദയ ഭക്തി പ്രചരിപ്പിച്ചു. എൻ്റെ കർത്താവേ, എൻ്റെ സർവസ്വവുമേ, മറിയമേ എൻ്റെ ശരണമേ എന്ന സുഹൃത ജപം ഉച്ചരിച്ചുകൊണ്ട് ജോൺ 1680 ഓഗസ്റ്റ് 19 തൻ്റെ ആത്മാവിനെ ദൈവതൃക്കരങ്ങളിൽ സമർപ്പിച്ചു. വിചിന്തനം. ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് അനർത്ഥങ്ങൾ നൽകുകയോ നാം ആഗ്രഹിച്ചിരുന്ന ആശ്വാസം പിൻവലിക്കുകയോ ചെയ്താലും നാം പര്യാപ്തരാണെന്ന് കരുതേണ്ട. ദൈവരാജ്യത്തിലേക്കുള്ള വഴിയുടെ സ്വഭാവം ഇതാണ്.